അസ്സലാമലൈക്കും. കാഫിലാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി ഫിഷ് പോപ്കോണായിട്ടാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും ഫിഷ് പോപ്കോണൊക്കെ. ചിക്കൻ പോപ്കോൺ, ഫിഷ് പോപ്കോൺ, ബീഫ് പോപ്കോൺ, എന്ത് വെച്ചിട്ട് വേണമെങ്കിലും പോപ്കോൺ ഉണ്ടാക്കാം നമുക്കൊക്കെ. അപ്പോൾ മീനിൻ്റെ ചെറിയ ചെറിയ പീസ് എടുക്കണം. ചെറിയ ചെറിയ പീസ് തന്നെ അത് ഇങ്ങനത്തെ ഒരു സ്ക്വയർ ആക്കിയിട്ട് വെക്കണം. മുള്ളും വേണ്ട, തൊലിയും വേണ്ട. അതെല്ലാം ചാടിയിട്ട് ഇങ്ങനെ മാത്രം എടുക്കണം. അത് ഫിഷ് അയക്കുറ എടുക്കാം, ഫിഷ് ഫില്ലറ്റ് എടുക്കാം. പിന്നെ ഫിഷ് ഫില്ലറ്റിൻ്റെ പാക്കറ്റ് കിട്ടുന്നല്ലോ, അതെങ്കിൽ നല്ല സൂപ്പറാവും. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് പിന്നെ വെച്ചോണം. അതിൻ്റെ ഇഞ്ചി, വെള്ളുള്ളി, പച്ചമുളക് ഇത്ര പൊടിയാക്കിയിട്ട് ഇടണം. ഇത്ര പൊടിയാക്കിയിട്ടതിന് ശേഷം അതിലേക്ക് എന്താക്കണം അറിയോ? ഉണ്ടാക്കണ്ട, പൊടിയാക്കിയിട്ടിട്ട് അതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡർ, ജീരകവും എല്ലാം മിക്സാക്കി ഗരം മസാല പൗഡർ ഉണ്ടല്ലോ, അത് കുറച്ചൊരു 1/4 സ്പൂൺ ഇട്ടാൽ മതി. അതിട്ട് കുറച്ച് പെപ്പർ പൗഡർ, ഒരു സ്പൂൺ പെപ്പർ പൗഡർ വേണം. കൂടുതലിടാം, നിങ്ങൾക്ക് എരിവ് നല്ലോണം വേണമെങ്കിൽ എരിവ് അധികം ഇടാം. ഇത് പോപ്കോൺ കിടാക്കല്ല ഇഷ്ടപ്പെട്ട സാധനം പോപ്കോൺ. അങ്ങനെ അതിട്ട് പിന്നെ ഇടുന്ന കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കളറിന് വേണ്ടിയിട്ട് മാത്രം. കുറച്ച് നല്ല കുറച്ച് ഒരു 1/4 സ്പൂൺ ഇട്ടാൽ മതിയോ. 1 കിലോത്തിൻ്റെ അടുത്തുണ്ടാവും ഈ ഫിഷ്. നിങ്ങൾ കുറച്ച് ആരെങ്കിലും ജസ്റ്റ് പെട്ടെന്ന് വരണ്ട, അപ്പോൾ ഇങ്ങനെ ആയി കൊടുത്താൽ മതി. അങ്ങനെ അതിലേക്ക് എന്താക്കി കുറച്ച് ഇതിട്ടെന്ത് കോൺഫ്ലോർ ഇല്ലേ, കുറച്ച് കോൺഫ്ലോർ ഇട്ടിട്ട് നല്ല പെരുക്കി ഇതിലത്തെ വെള്ളമെല്ലാം പോകണം. കോൺഫ്ലോർ ഇട്ടിട്ട് നല്ല വെള്ളമെല്ലാം പറ്റുന്നു. ഓക്കെ, ആ കോൺഫ്ലോർ ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഒരു മുട്ട വിത്തണം. 1-2 മുട്ട ഒഴിച്ച് നമുക്ക് എത്ര ഫിഷ് ഉണ്ടെന്ന് നോക്കിയിട്ട് മുട്ട ഒഴിച്ച്. ഒരു മുട്ട മതിയാവും, ഇത് ചെറിയ ചെറിയ പീസല്ലേ, അപ്പം ഒരു മുട്ട തന്നെ മതി. അതിനെ അങ്ങനെ പെരുക്കി പിന്നെ എല്ലാം നോക്കിക്കോറണം. അതിനെ നോക്കിയിട്ട് തന്നെ ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ തെറ്റിപ്പോത്. അതിലേക്ക് പെരുക്കിയിട്ടെല്ലാം ആയിട്ട് അതിലേക്ക് എന്താക്കണം പറയാം, കുറച്ച് മൈദയും കുറച്ച് കോൺഫ്ലോറും ഇടണം. മിക്സാക്കിയത് കുറച്ച് മൈദയും കുറച്ച് കോൺഫ്ലോറും രണ്ടും ഇടണം, കുറച്ച്. എന്നിട്ട് ഇടേണ്ടത് അറിയാം, കോൺഫ്ലക്സ് ഉണ്ടെങ്കിൽ പൊടിച്ചിട്ട് ഇട്ടോ. കോൺഫ്ലക്സ് ഉണ്ടെങ്കിൽ കൈയോട് പൊടിയാക്കിയിട്ട് ഇട്ടോ. അപ്പോൾ കോൺഫ്ലക്സും പൊടിച്ചിട്ടില്ലേ, വേണമെങ്കിൽ ഓട്സ് പൊടിയായിട്ടിട്ടെങ്കോ. ഞാൻ കൈയോട് പൊടിച്ചിട്ട് കുറച്ച് കോൺഫ്ലക്സ് ഇട്ടതോ. അതിന് നല്ലോണം പെരുക്കി പിന്നെയും പെരുക്കിയിട്ട് എന്താക്കിയത് നേരെ കൊണ്ടുപോയിട്ട് എന്താക്കുന്ന ചുട്ടെണ്ണ കോരിടൽ. ഓരോന്ന് പറക്കിയിടണം. ഇല്ലെങ്കിലേ മുദ്ദ കൂട്ടിയിട്ടുണ്ട്. മുദ്ദ കൂട്ടിയിട്ടെങ്കിൽ എന്താവുമെന്നറിയോ, അങ്ങനെ മുദ്ദ വന്നിറും. ഓക്കെ, ഇത് നല്ല എണ്ണ ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ഓരോന്ന് ഇങ്ങനെ എടുത്തിടണം. പോപ്കോൺ ചിക്കനും ഇങ്ങനെ ആക്കാമോ, ചിക്കനും ഇങ്ങനെ മുള്ളില്ലാതെ സ്ക്വയർ പീസാക്കിയിട്ട് എടുത്തിട്ട് ഇപ്പോൾ പീടിയൊക്കെല്ലാം പോയിട്ട് ആ പുള്ളർ പോപ്കോൺ വേണം എന്നിട്ട് കഴിയുന്നു. അപ്പോൾ എന്താക്കണം, ഇത് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. പൊരിക്ക് ചിക്കൻ കൊണ്ടിട്ട് അതല്ലേ സൂപ്പർ, നല്ല ഹെൽത്തി അല്ലേ നമുക്ക്. അങ്ങനെ എല്ലാം ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുത്ത് ഇത് ചിക്കനാക്കാം, ഫിഷാക്കാം, മട്ടനാക്കാം, ബീഫാക്കാം, എന്തും. പിന്നെ പൊട്ടറ്റോ വെച്ചിട്ടും ആക്കാം. പൊട്ടറ്റോ പിന്നെ എന്തല്ലെങ്കിൽ നമ്മളെ എന്തെല്ലാം ഇതുണ്ടാകുന്നില്ലേ ഇങ്ങനെ പൊട്ടറ്റോ. പിന്നെ പൊട്ടറ്റോനെ മലയാളത്തിൽ ബട്ടട്ട അല്ലെങ്കിൽ കൊള്ളിക്കേങ്ങ് എന്ത് പറഞ്ഞാൽ നമ്മളെ കപ്പ. പിന്നെന്ത് അങ്ങനത്തെ എല്ലാം എന്തുണ്ടെങ്കിൽ ഫിഷ് അങ്ങനത്തെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഇല്ലേ ഇങ്ങനെ നമുക്കിങ്ങനെ ആയി കൊടുക്കാം പുള്ളർക്ക്. അത് കുറച്ച് വേവിച്ചിട്ട് എടുക്കണം മാത്രം. പിന്നെ അങ്ങനത്തെ വെജിറ്റബിൾ എടുക്കുമ്പോൾ വേവിച്ചിട്ട് എടുക്കണം. പിന്നെ മറ്റേ കോളിഫ്ലവർ ഇല്ലേ വെച്ചിട്ട് എടുത്തല്ല നല്ല പാങ്ങുണ്ടാവും എന്തായെങ്കിലും. സൂപ്പർ ടേസ്റ്റി പോപ്കോൺ ആണിത്. ഇത് ഫിഷാണ്, ചിക്കൻ വെച്ചിട്ട് നല്ല ടേസ്റ്റാണെന്നുണ്ടാവും. പിന്നെ ഒന്നും എന്തായാലും ഉണ്ടല്ലോ, എൻ്റെ ആ ഫിഷിൻ്റെ വീഡിയോ ഉണ്ടായി. ഞാൻ ആ വീഡിയോ ഇടണമെന്ന് വെച്ചിട്ട് നോക്കട്ടെ, ലാസ്റ്റ് ഇടാൻ പറ്റിയെങ്കിൽ ഇടാം. അത്രക്കുണ്ട ഫിഷാണ് തീർന്നിപ്പോൾ. എന്തുമില്ല ഇനി ഫിഷിൻ്റെ റെസിപ്പി എന്തുമില്ല ഇപ്പോൾ. ഇനി ഫിഷ് കൊണ്ടുവന്നിട്ടാണ്. ഓക്കെ, നല്ല ചിക്കൻ റെസിപ്പി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ നാളെ ഇടാം ചിക്കൻ റെസിപ്പി, നല്ല അടിപൊളി ചിക്കൻ കറിൻ്റെ. ഇപ്പോൾ ഇത് നോക്കിയാൽ നല്ല ഫ്രൈ ആയിട്ട് വന്ന് നല്ല ചെറിയ തീര് വെച്ചിട്ട് എന്തൊന്ന് ഫ്രൈ ആക്കുമ്പോൾ നിങ്ങൾ ചൂടെണ്ണ ആയിട്ടാകുമ്പോൾ അതിനെ ചെറിയ തീയാക്കി വെക്കണം. എന്നിട്ട് ചൂട് നല്ലോണം ഉണ്ടെങ്കിൽ ഇത് കുറച്ച് എണ്ണ ഒഴിച്ചോറണം, സാധാ എണ്ണ ഒഴിച്ചോറണം. എപ്പോഴും നല്ല തിളച്ച എണ്ണയൊക്കെ ഇല്ലേ, പെട്ടെന്ന് ഇടുമ്പോൾ കരിഞ്ഞവും പെട്ടെന്ന് തന്നെ, പിന്നെ തിന്നാൻ കഴിയും നമുക്ക്. ഓക്കെ, ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചെറിയ തീര് വെച്ചിട്ട് അപ്പുറത്തേയും തിരിച്ചിട്ട് മറിച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം എല്ലാം. ഇതൊന്ന് കൊറ്റിട്ട് പിന്നെ ഒന്നിടണം അതിൽ.
പിന്നെ ഒരു സെറ്റാണ്. അങ്ങനെ ഓരോ സെറ്റ് ഇട്ടിട്ട് നല്ല ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ട് നല്ല കെച്ചപ്പിൻ്റെ ഒക്കെ എല്ലാം കെച്ചപ്പ് ഇട്ടങ്ങ് ആവും. നല്ല കെച്ചപ്പിൻ്റെ ഒക്കെ തന്നെ ടേസ്റ്റാണത്. സോസ് അത്ര വലിയ ശീല എന്താ തഹീന പിന്നെ ഓക്കെ, തഹീനയും കെച്ചപ്പും മിക്സ് ആക്കിയെങ്കിൽ ടേസ്റ്റാന്ന്. തഹീനാന്ന് ചെല്ലെങ്കിൽ എന്താ അറിയോ, പിന്നെ നമ്മളെ വെളുത്തുള്ളില്ലേ അത് വറുത്തിട്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ അരച്ചിട്ടെടുക്കുന്നതാണ് തഹീന. കുറച്ച് ഉപ്പ് വേണം ഇടണം. ഓക്കെ, ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.